ഹായ് ഫ്രണ്ട്സ്, ഡീസൻ്റ് എൻ്റർടൈൻമെൻറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് തിരുവനന്തപുരം ആറ്റിങ്ങലുള്ള സുരേഷ് ഏട്ടൻ്റെ സുസ്കോ ഗാർഡനിൽ നിന്ന് വാങ്ങിയ ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ കട്ടിങ്സിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. ഇനി നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ പറയാം, പാക്കിംഗ് നന്നായി ചെയ്തിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ കട്ടിങ്സ് യാതൊരു ഡാമേജും വരാത്ത രീതിയിലാണ് സുരേഷ് ഏട്ടൻ പാക്ക് ചെയ്തിരിക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് വിദേശിയാണെങ്കിലും നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതാണ്. നമ്മുടെ നാട്ടിലും നല്ല രീതിയിൽ തന്നെ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ സുസ്കോ ഗാർഡനിൽ നിന്ന് ഓർഡർ ചെയ്തത് 6 വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ കട്ടിങ്സുകളാണ്. എനിക്ക് അയച്ചു തന്ന പ്ലാന്റുകളെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഫ്രണ്ട്സ്, ഞാൻ ഓർഡർ ചെയ്തത് ഗോൺസില, ഇസ്രയേൽ യെല്ലോ, ലെമൺ ഓറഞ്ച്, പലേറോ ഗോൾഡ്, മൊറോക്കൻ റെഡ്, പിന്നെ കാറ്റക്സ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി കൂടി ഞാൻ ഓർഡർ ചെയ്തിരുന്നു. ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ കേരള മാർക്കറ്റിൽ കുറച്ച് പ്രചാരം കുറഞ്ഞിരുന്നു. അതിന് കാരണം ഇത് വിയറ്റ്നാമിൽ നിന്ന് വരുന്ന ഒരു ഫ്രൂട്ടാണ് നമ്മുടെ കടകളിൽ നിന്നെല്ലാം കിട്ടുന്നത്. അവിടുന്ന് ഫ്രൂട്ട് വിളഞ്ഞ സമയം തന്നെ കട്ട് ചെയ്ത് ഇവിടെ വരുമ്പോഴത്തേന് അത് വാടി പഴുത്ത രീതിയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ടേസ്റ്റ് വളരെ കുറഞ്ഞാണ് നമുക്ക് ലഭിച്ചിരുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ധാരാളമായി കൃഷി ചെയ്തു വരുന്നുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്. അതുകൊണ്ട് തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിനും ഇപ്പോൾ നിലവാരം കൂടി വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇനി പ്ലാന്റുകൾ ഓരോന്നായി നമുക്ക് പരിചയപ്പെടാം. ഇത് ഗോൺസിലയാണ്. ഇതൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്രൂട്ട് റെഡാണ്. അകവും പുറവും റെഡാണ് ഇതിന് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്ന ഫ്രൂട്ടാണ് ഇതിനുള്ളത്. നല്ല തണ്ടാണ് എനിക്ക് അയച്ചു തന്നത്. അടുത്തത് ഇസ്രയേൽ യെല്ലോ ആണ്. ഇത് ഇസ്രയേലിൻ്റെ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്രൂട്ട് നല്ല വലിപ്പമുള്ളതും പുറം യെല്ലോ കളറും അകം വെള്ള കളറിലുമായിട്ടാണ് കാണപ്പെടുന്നത്. നല്ല ടേസ്റ്റി ഫ്രൂട്ടാണ്. ഇത് പലേറോ ഗോൾഡ് ആണ്. ഇതിൻ്റെ ഫ്രൂട്ടിന് മാർക്കറ്റിൽ നല്ല വിലയാണ്. ഇതിൻ്റെ ഫ്രൂട്ട് യെല്ലോ കളറിലാണ് വരുന്നത്. അകം വെള്ളയാണ്. ഇതിൻ്റെ ഫ്രൂട്ട് ചെറുതാണെങ്കിലും മാർക്കറ്റിൽ നല്ല വിലയാണ് ഇതിൻ്റെ ഫ്രൂട്ടിന്. ഇത് മൊറോക്കൻ റെഡ് ആണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൽ തന്നെ നല്ല വലിപ്പം വെക്കുന്ന ഒരു ഫ്രൂട്ടാണ്. നല്ല മധുരമാണ് ഇതിന്. ഇതിൻ്റെ ഫ്രൂട്ട് നല്ല വലിപ്പമാണ്. 900 ഗ്രാം വരെ ഇതിന് വെയിറ്റ് ഉണ്ടാവും ഒരു ഫ്രൂട്ടിന്. ഇത് ലെമൺ ഓറഞ്ച് ആണ്. ഇതിൻ്റെ കട്ടിങ്സിന് മാർക്കറ്റിൽ നല്ല റേറ്റാണ്. ഇതിൻ്റെ ഫ്രൂട്ട് വരുന്നത് ഓറഞ്ച് കളറിലാണ്. പുറം ഭാഗം ഓറഞ്ചും അകം വെള്ളയുമായിട്ടാണ് ഇത് വരുന്നത്. ഇത് ഞാൻ നിങ്ങളെ നേരത്തെ
പരിചയപ്പെടുത്തിയിരുന്നു ഇസ്രയേലിലുമാണ്. ഞാൻ ഇത് 2 പീസ് ഓർഡർ ചെയ്തിരുന്നു. ഇത് നല്ലൊരു വെറൈറ്റി ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ 2 ഓർഡർ ചെയ്തത്. ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു, ലെമൺ ഓറഞ്ചാണ്. ഇതും ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൽ തന്നെ ഒരു വെറൈറ്റി ആയതുകൊണ്ടാണ് ഞാൻ 2 ഓർഡർ ചെയ്തത്. ഇതിൻ്റെ ഫ്രൂട്ട് നല്ല ടേസ്റ്റ് ഉള്ളതാണ്, മാർക്കറ്റിൽ നല്ല വിലയുള്ളതുമാണ് ഇതിന്. സുരേഷ് ഏട്ടൻ എല്ലാ പ്ലാന്റും മാർക്ക് ചെയ്തിട്ടുണ്ട്, പേരും അതിൻ്റെ എഴുതി വെച്ചിട്ടുണ്ട്. ഏത് ഭാഗമാണ് മണ്ണിൽ നടേണ്ടതെന്നും അത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആദ്യമായിട്ട് മേടിക്കുന്നവർക്കെല്ലാം ഒരു ഉപകാരമാണ്. ഇതിൻ്റെ പേര് കാറ്റക്സ് എന്നാണ്. ഇത് കൂടുതലായും ഗൾഫ് രാജ്യങ്ങളിലാണ് കണ്ടുവരുന്നത്. നാട്ടിൽ അധികം കൃഷി ചെയ്യുന്നില്ല. ഇത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതാണ്. ഇതിന് കൂടുതൽ വെള്ളമൊന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്രൂട്ടും നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇതിൻ്റെ ഫ്രൂട്ട് 2 കളറുകളിലായിട്ടാണ് വരുന്നത്. ഒന്ന് റെഡും ഒന്ന് യെല്ലോയുമാണ്. ഞാൻ മേടിച്ചിരിക്കുന്നത് റെഡാണ്. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ സുസ്കോ ഗാർഡൻ്റെ ഓണറായ സുരേഷ് ഏട്ടൻ നല്ല രീതിയിൽ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കട്ടിങ്സുകൾ ആവശ്യമെങ്കിൽ ഞാൻ ഇതിൽ നമ്പർ ആഡ് ചെയ്തേക്കാം. നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.